കർത്താവിൽ ശ്രേഷ്ഠരായിരിക്കുന്ന വന്യവൈദികരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, കുദോശിത്തോ ഞായറാഴ്ച മുതൽ സഭയുടെ ആധ്യാത്മികമായ വർഷം ആരംഭിച്ച അന്നു മുതൽ പ്രത്യേകമായ രീതിയിലുള്ള ചിട്ടയോടും ക്രമീകരണത്തോടും കൂടെ ഓരോ ഞായറാഴ്ചകളിലും കൃത്യമായ ധ്യാനചിന്തകൾ നമുക്ക് കൈമാറി തന്ന് ആരാധനകൾ അതിനനുസരിച്ച് ക്രമീകരിക്കപ്പെട്ട് ആരാധനയിൽ നമുക്ക് ലഭിക്കുന്ന കൃപകളും അനുഗ്രഹങ്ങളുമായിട്ട് കടന്നു പോകാൻ വേണ്ടി കർത്താവിൻ്റെ ജനനത്തെ ലക്ഷ്യമാക്കിയുള്ള ഈ യാത്രയിൽ ഇന്ന് യോഹന്നാൻ സ്നാപകനെന്ന കർത്താവിൻ്റെ മുന്നോടിയായ ആ വലിയ മഹാമനുഷ്യനെ, അദ്ദേഹത്തിൻ്റെ ജനനത്തെ ഓർക്കുന്ന ഞായറാഴ്ചയാണ്. ഓർമ്മ എന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഏതോ ഒരു സംഭവം ഇന്ന് നമ്മൾ വെറുതെ അയവിറക്കുന്ന ഒരു പ്രക്രിയക്കല്ല, ആരാധനയിൽ ഓർമ്മ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ഓർമ്മ എന്നുള്ള വാക്കിൻ്റെ ഗ്രീക്ക് പദപ്രയോഗത്തിൽ ഒരു അനംനേസിസ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കർത്താവ് പറഞ്ഞിട്ടില്ലേ, എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇപ്രകാരം നിങ്ങൾ ചെയ്യണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും പറയാറുണ്ട് അല്ലെ, പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവ് എന്നെ ഓർത്തുകൊള്ളണമേ, ഞങ്ങളെ ഓർത്തുകൊള്ളണമേ. ദൈവത്തിന് എന്തോ മറവി സംഭവിച്ചിട്ടോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മറവി എന്നുള്ള ഒരു അവസ്ഥാവിശേഷം മായിട്ട് ഈ ഓർമ്മ എന്നുള്ള വാക്കിനെ ബന്ധപ്പെടുത്തി ചിന്തിക്കുവാൻ ആരാധനയിൽ പിതാക്കന്മാർ ഉദ്ദേശിച്ചിട്ടില്ല. ഇതിന് വേറെ അർത്ഥതലമാണ്. ഓർമ്മ എന്നുള്ളത് ഒരു പാർട്ടേക്കിംഗ് അല്ലെങ്കിൽ പണ്ട് നടന്ന അനംനേസിസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പണ്ട് നടന്ന ഒരു സംഭവം അതേ ആത്മാവിൽ അതേ രൂപത്തിൽ അതേ അളവിൽ അത് തന്നെയായിട്ട് ഇന്ന് തുടർന്നുകൊണ്ട് പോകുന്നതിനെയാണ് ഓർമ്മ എന്ന് പറയുന്നത്. അത് വേറൊരു സംഭവമല്ല. ഇപ്പം ദൂരെ നിന്നൊരു നദി പുറപ്പെടുന്നു എന്ന് വിചാരിക്കുക. ആ നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ട് പോകുന്ന, അതിന് ആദ്യമില്ല അന്തമില്ലാത്തൊരു നദി, ഇങ്ങനെ വട്ടത്തിൽ ഒഴുക്കുള്ള ഒരു നദിയാണെന്ന് വിചാരിക്കുക. ആ നദിയിൽ ഏത് ഭാഗത്തിറങ്ങുന്നതിനും ഒരേ അനുഭവമായിരിക്കും. അതിൻ്റെ കിഴക്ക് ഭാഗത്തിറങ്ങിയാലും കൊള്ളാം, വടക്ക് ഭാഗത്തിറങ്ങിയാലും കൊള്ളാം, തെക്ക് ഭാഗത്തിറങ്ങിയാലും കൊള്ളാം, ആ നദിയിൽ ഇറങ്ങുന്നതിന് ഒരേ അനുഭവമാണ്. അത് ആ നദി തന്നെയാണ്. അതുകൊണ്ടാണത് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറയുന്ന പോലെ ഓർമ്മ എന്ന് പറയുന്നത് കർത്താവ് സ്ഥാപിച്ച ഒരു സംഗതി അല്ലെങ്കിൽ ഈ വിശുദ്ധ കുർബാന ഒരു ഓർമ്മയാണ്. ഓർമ്മ എന്ന് പറയുമ്പോൾ അന്ന് നടന്ന ഒരു സംഗതി ഇന്ന് വേറെ ഒരു കാര്യമായിട്ട് കൊണ്ടാടുന്നതല്ല, അത് തന്നെ അതിൻ്റെ ഭാഗം. അന്ന് ജഡപരമായിട്ട് നമ്മളില്ലായിരുന്നുവെന്ന് മാത്രമേ ഉള്ളൂ, അന്നും ആത്മാവിൽ നമ്മൾ അവിടെ ഉണ്ടായിരുന്നു. ഇന്ന് ജഡത്തിൽ നമ്മളെ വിട്ടിരിക്കുന്നതിനാൽ ഈ ജഡപരമായിട്ടും ആത്മാവിലും ചേർന്ന് ആ ഓർമ്മയിൽ നമ്മൾ പങ്കാളികളാകുക ചെയ്യുന്നത്, അതിനെയാണ് ഓർമ്മ എന്ന് പറയുന്നത്. യോഹന്നാൻ സ്നാപകൻ്റെ ജനനം ഇന്ന് നമ്മൾ ഓർക്കുന്നത് അല്ലെങ്കിൽ അതിനെ അതുപോലെ ഉൾക്കൊള്ളുന്നതിനകത്ത് ചില ആധ്യാത്മിക മർമ്മങ്ങൾ അടങ്ങിയിരിക്കുന്നത് പിതാക്കന്മാർ തന്നെ അവരുടെ പ്രമിയോൻ സദാളകളിൽ ഇപ്രകാരം പ്രാർത്ഥിച്ച് നമ്മളോട് ധ്യാനചിന്തകളായി നമുക്ക് തന്നിട്ടുണ്ട്. ആ പ്രാർത്ഥന രണ്ട് മൂന്നെണ്ണം നിങ്ങളുടെ സന്നിധിയിലേക്ക് നിങ്ങളെ അറിയിക്കുകയാണ്. ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് ഇവർ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിലെ രണ്ട് മൂന്ന് ചിന്തകൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നു. യോഹന്നാൻ സ്നാപകൻ എന്ന് പറയുന്നത് നമുക്കറിയാം കർത്താവിന് വഴിയൊരുക്കുവാൻ വന്നവനാണ്. ആ വഴിയൊരുക്കുവാൻ വന്നവൻ ഏതാത്മാവിലാണ് കർത്താവ് അല്ലെങ്കിൽ ദൈവം അവനെ പറഞ്ഞു വിട്ടതെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. രക്ഷയുടെ സുവിശേഷം വിതപ്പാനും മാനസാന്തരം പ്രസംഗിപ്പാനും പാപമോചനം വാഗ്ദാനം ചെയ്യുവാനും ഏലിയാ ദീർഘദൃഷ്ടിയുടെ ശക്തിയിലും ആത്മാവിലും നിനക്ക് മുമ്പായി വന്നു എന്ന് പിതാക്കന്മാരോട് എഴുതി വച്ചിരിക്കുന്നു. ഈ ഏലിയാ ദീർഘദൃഷ്ടിയുടെ ആത്മാവിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഏലിയാ ദീർഘദർശിയുടെ ആത്മാവിന് വലിയ ശക്തിയുള്ള ഒരു ആത്മാവ് തന്നെ ഏലിയാ ദീർഘദർശി തൻ്റെ ഉള്ളിൽ കൊണ്ടുനടന്നിരുന്നു. പരിശുദ്ധാത്മാവിന് എപ്പോഴും ശക്തി തന്നെ, എന്നാലും ഏലിയാവ് ആ ശക്തിയെ തൻ്റെ ഉള്ളിൽ വളരെ ശക്തമായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ടാണ് ബാലിൻ്റെ വിഗ്രഹങ്ങളെ ദഹിപ്പിക്കാൻ വേണ്ടി സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കത്തക്കവണ്ണം ശക്തിയുള്ള പ്രാർത്ഥനയായിരുന്നു ഏലീശായുടേത്, ഏലിയാവിൻ്റേത്. അതുകൊണ്ടാണ് യഹോവേ എന്നോട് ഉത്തരം നൽകണമേ എന്ന് ഏലിയാവ് പ്രാർത്ഥിച്ചതിന് ശേഷം സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ബാലിൻ്റെ വിഗ്രഹങ്ങളെ ദഹിപ്പിച്ചു കളഞ്ഞത്, അല്ലെങ്കിൽ ആ ബലി ദഹിപ്പിച്ചു കളഞ്ഞത്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഹ്വാനത്തിന് മുമ്പായിട്ട് കർത്താവേ എന്നോട് ഉത്തരം നൽകണമേ എന്ന് പുരോഹിതൻ മൂന്ന് തവണ പറയുന്നത് ഈ ഏലിയാവിൻ്റെ പ്രാർത്ഥന അവിടെ എടുത്തു വച്ചിരിക്കുന്നതാണ്.
യഹോവ എന്നോട് ഉത്തരം നൽകണമേ എന്ന് യഹോവ ഏലിയാവ് പ്രാർത്ഥിച്ചതിന്റെ ബാക്കി പത്രമായിട്ടാണ് സ്വർഗത്തിൽ അഗ്നി ഇറങ്ങിയത് പോലെ കർത്താവ് എന്നോട് ഉത്തരം നൽകണമേ എന്ന് മൂന്ന് വട്ടം പുരോഹിതൻ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് പരിശുദ്ധാത്മാവ് ആവശിച്ച് ഈ അപ്പത്തെ ഞങ്ങൾ ദൈവമേശയുടെ ശരീരമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. ഈ ഏലിയാവിൻ്റെ പ്രാർത്ഥനയുടെ ശകലം എടുത്ത് അല്ലെങ്കിൽ ശലകമെടുത്ത് ഈ തക്സായിൽ ക്രമീകരിക്കപ്പെട്ട് വെച്ചിട്ടുള്ളതുകൊണ്ടാണ്. ഈ ഏലിയാവിൻ്റെ ആത്മാവോടുകൂടിയുള്ള ആത്മാവുള്ള മറ്റൊരു ആളായിരുന്നു യോഹന്നാൻ സ്നാപകൻ. അപ്പോൾ അത്രയ്ക്ക് ശക്തിയുള്ള ഒരു ആത്മാവുള്ള ഒരാൾ വേണമായിരുന്നു ആരുടെ പാത ഒരുക്കുവാക്കുവാൻ, കർത്താവിൻ്റെ പാത ഒരുക്കുവാക്കുവാൻ. കാരണം കർത്താവ് ദൈവമാകിയാൽ ദൈവത്തിന് വഴിയൊരുക്കണമെങ്കിൽ, ദൈവം വരുന്നതിനുള്ള പ്ലാറ്റ്ഫോം നേരത്തെ ക്രമീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ വെറും ഒരാൾ അത് ക്രമീകരിച്ചാൽ പറ്റില്ല. നല്ല പരിശുദ്ധാത്മ നിറമുള്ള ഒരാളെ തന്നെ നേരത്തെ ഭൂമിയിലേക്ക് വിട്ട് അവിടെ ഒരു പ്ലാറ്റ്ഫോം തന്നെ ഉണ്ടാക്കിയിടുകയാണ് കർത്താവിന് വരുവാൻ വേണ്ടി. ആ പ്ലാറ്റ്ഫോമാണ് മാനസാന്തരവും വചന ശുശ്രൂഷയെല്ലാം യോഹന്നാൻ കുമ്രാൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നുകൊണ്ട് വളരെ ചിട്ടയായ രീതിയിലുള്ള വളരെ ശിക്ഷണപരമായ ആധ്യാത്മിക സന്യാസ ജീവിതത്തിൽ വളർന്നു വന്ന് ഏലിയാവിൻ്റെ ആത്മാവിൻ്റെ കൂടുകൂടിയുള്ള ആത്മാവിനെ സമ്പാദിച്ച് കർത്താവിന് വഴിയൊരുക്കുന്നത്. അപ്പോൾ ഇവിടെ വേറൊരു മർമ്മം ശ്രദ്ധിക്കണം. ഏലിയാവിൻ്റെ ആത്മാവോടെയുള്ള ഒരു ആത്മാവ് യോഹന്നാൻ സ്നാപകനിൽ എങ്ങനെയുണ്ടായി? അത് വെറുതെ ഉണ്ടായതല്ല, യോഹന്നാൻ സ്നാപകൻ്റെ മിടുക്ക് മാത്രമല്ല, അതും കൂടെ നമ്മൾ ഈ സമയത്ത് പ്രത്യേകം ചിന്തിക്കേണ്ടത്. ഈ പിതാക്കന്മാർ തന്നെ കൈമാറത്തുള്ള മറ്റൊരു പ്രാർത്ഥന നിങ്ങളെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. പ്രജ നിന്റെ മുമ്പിൽ കുതിച്ചു, വന്ധ്യമായിരുന്ന ഗർഭത്തിൽ മൗനിയായ പ്രജ പരിശുദ്ധാത്മ നിശ്വസിതനായി സ്തുതിയാർത്തു എന്നാണ്. ഈ നിശ്വാസം അല്ലെങ്കിൽ നിശ്വാസനം അല്ലെങ്കിൽ ശ്വസനം എന്ന് പറയുന്ന അവസ്ഥാവിശേഷം ഈ യോഹന്നാൻ സ്നാപകനെ ഗർഭത്തിൽ വെച്ച് തന്നെ കിട്ടിയാണ്. ആരുടെ ശ്വസനം എവിടുന്ന് കിട്ടി? പരിശുദ്ധാത്മാവിൻ്റെ ശ്വസനം. അത് മറിയാമും എലിസമാത്തുമുള്ള സംഗമത്തിൽ നടന്ന ഒരു വലിയ സംഭവമാണ്. ഈ ആത്മാവ് യോഹന്നാൻ സ്നാപകൻ ലഭിക്കുവാൻ യോഹന്നാൻ സ്നാപകൻ മാത്രമല്ല കാരണം, പരിശുദ്ധ മാതാവ് ഒരു കാരണക്കാരിയാണ്, എലിസബത്ത് ഒരു കാരണക്കാരിയാണ്, സക്രിയ പുരോഹിതനും കാരണക്കാരനാണ്. എന്തുകൊണ്ടെന്നാൽ ഇവർക്ക് യോഹന്നാൻ സ്നാപകൻ എന്ന് പറയുന്ന പ്രജയുണ്ടായത് ഒറ്റ ദിവസം കൊണ്ട് കല്യാണം കഴിഞ്ഞ് പിറ്റേന്നോ അല്ലെങ്കിൽ പിറ്റേ വർഷമോ ഉണ്ടായ ആളല്ല യോഹന്നാൻ സ്നാപകൻ. യോഹന്നാൻ സ്നാപകൻ എന്ന് പറയുന്ന വ്യക്തിത്വം ഈ എലിസബത്തിന് സക്രിയായിക്ക് ലഭിച്ചത് അനേക വർഷങ്ങളിലെ പ്രാർത്ഥനയും ധൂപാർപ്പണവും കണ്ണുനീരിന് ശേഷമാണ്. അത് മനഃപൂർവ്വം ദൈവം വളരെയധികം നീട്ടിച്ചതാണ്. വയസ്സാം കാലത്താണ് കൊച്ചു കൊണ്ടിട്ടുണ്ടാകുന്നത്. വന്ധ്യയായിരുന്നു എന്ന് ജനം ധരിച്ചവൾക്ക് ഇത് ആറാം മാസം എന്ന് സ്വയമായോ ദൂതനെ കൊണ്ടോ പറയിക്കണമെന്നുണ്ടെങ്കിൽ അത് ദൈവം ഒരു ക്രൂര വിനോദം ഏർപ്പെടുത്തിയതല്ല അത്രയും നാൾ. നമുക്കങ്ങനെ തോന്നും പല കാര്യങ്ങളും നമ്മളെ ജീവിതത്തിലും സാധിക്കാതെ വരുമ്പോഴോ അല്ലെങ്കിൽ താമസിക്കുമ്പോഴോ നമ്മൾ അറിയാതെ നമ്മുടെ മാനുഷികമായ മനസ്സിൻ്റെയും ജഡത്തിൻ്റെയും വ്യാപാരമാണ് ദൈവത്തെ പഴിക്കുക എന്നുള്ളത്. പക്ഷേ നമ്മുടെ ആത്മാവ് ശുദ്ധമാണ്. ഒരു സംശയം വേണ്ട, എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് ശുദ്ധമാണ്. എന്നാൽ മനസ്സിനും വ്യാപാരം ജഡത്തിനും ലോകത്തോട് താതാത്മ്യമുണ്ട്. ഈ ലോകത്തോട് താതാത്മ്യം പിടിച്ചു കിടക്കുന്നതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഈ ആത്മവ്യാപാരത്തിൽ നിന്ന് അന്യരായിരിക്കും. ആത്മവ്യാപാരമാണ് ദൈവവുമായിട്ട് ബന്ധപ്പെടുത്തുന്നത്. എന്നാൽ ഈ ആത്മവ്യാപാരം മനസ്സും ജഡവും കൂടെ ചേർന്ന് ഈ ആത്മവ്യാപാരവുമായിട്ടല്ല, ആത്മാവുമായിട്ട് ഒരു ഒരു കോർഡിനേഷനിൽ പോകുന്നവരാണ് വിശുദ്ധന്മാരായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ ആത്മാവ് മാത്രം ശുദ്ധമായിട്ട് വിട്ടിരിക്കും, മനസ്സും ശരീരവും എപ്പോഴും അഴുക്കായിട്ട് തന്നെ ഇരിക്കും. ഈ എലിസബത്തിനും സക്രിയായിക്കും അനേക നാളത്തെ പ്രാർത്ഥനകളും കണ്ണീരും ദൈവം കൊടുത്തത് ഈ എലിസബത്ത് ദൈവസന്നിധിയിൽ കണ്ണീർ അത്രയും നാളും പൊഴിക്കുവാൻ വേണ്ടി തന്നെയായിരുന്നു. അങ്ങനെ പൊഴിച്ച കണ്ണുനീരിൻ്റെ പ്രതിഫലനമായ ശക്തിയോടുകൂടിയുള്ള ആത്മാവ് കണ്ണുനീരിൻ്റെ ആ ഇലക്ട്രിസിറ്റിയിൽ നിന്നുണ്ടായതാണ്. വെള്ളത്തിൽ നിന്നാണ് ഇലക്ട്രിസിറ്റി ഉണ്ടാകുന്നത്. പരിശുദ്ധാത്മാവ് ഒരു എനർജിയാണ്, ഒരു എനർഗിയാണ്, അല്ലെങ്കിൽ ഒരു വലിയ ശക്തിയുള്ള അവസ്ഥാവിശേഷമോ രൂപമോ എസൻസോ ആണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. അതൊരു എനർജിയാണ്. പിതാക്കന്മാർ ഉപയോഗിക്കുന്ന വാക്ക് തന്നെ എനർജിയ എന്നാണ്. എനർജിയ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ദ സോഴ്സ് ഓഫ് ഓൾ എനർജീസ് എന്നാണ്. എല്ലാ എനർജികളുടെയും ഉറവിടമോ അല്ല എനർജി തന്നെയോ, എനർജിയെ എനർജിയായിട്ട് എന്തിനെ വിളിക്കാമോ അതാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ അത്രയും ശക്തിയുള്ള പരിശുദ്ധാത്മാവ് ഉള്ളിൽ ഉണ്ടാണോന്നുണ്ടെങ്കിൽ ഈ ഒരു ഒരു ഹൈഡ്രോ ഇലക്ട്രോളിക് പ്രോജക്റ്റ് തന്നെ വേണം. ആ പ്രോജക്റ്റ് ഉണ്ടായത് എലിസബത്തിൻ്റെ കണ്ണീരിൽ നിന്നാണ്. നിന്റെ കണ്ണുനീര് എൻ്റെ തുരുത്തിയിൽ ഞാൻ ആക്കി വയ്ക്കും, അതെൻ്റെ ജീവൻ്റെ പുസ്തകത്തിൽ ഇല്ലയോ എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നതിൻ്റെ സാരാംശത്തിൻ്റെ അടിസ്ഥാനത്തിൽ
എലിസബത്തിൻ്റെയും സക്രിയാപുരോഹിതൻ്റെയും കണ്ണുനീരും സക്രിയാപുരോഹിതൻ്റെ ധൂപാർപ്പണവും ഇത്രയും കാലത്തെ കണ്ണുനീര് ചേർന്നപ്പോഴത്തേക്ക് വലിയ ജലാശയമായി. അതിൽ നിന്ന് പുറപ്പെട്ടു വന്ന ഇലക്ട്രിസിറ്റിയോ അല്ലെങ്കിൽ സോഴ്സ് ഓഫ് ഓൾ എനർജീസ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് എന്ന പവറാണ് ഈ യോഹന്നാൻ സ്നാപകൻ്റെ ഉള്ളിലേക്ക് കയറിയത്. അങ്ങനെയാണ് യോഹന്നാൻ സ്നാപകൻ ഏലിയാവിൻ്റെ ആത്മാവോടുകൂടിയുള്ളവനായത്. യോഹന്നാൻ സ്നാപകനേക്കാൾ ശക്തിയുള്ള ആത്മാവാണ് യേശു ക്രിസ്തുവിൻ്റേത്. എന്തുകൊണ്ടെന്നാൽ ഏലിയാവിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടി ശക്തി കയറിയത് ഏലീശായിലാണെന്ന് പറഞ്ഞതുപോലെ, ഏലിയാവിന് ഏലീശായ്ക്ക് വേണ്ടി പാതയൊരുക്കിയതുപോലെ യോഹന്നാൻ സ്നാപകൻ ഏലിയാവിൻ്റെ ആത്മാവോടുകൂടി വന്ന് ദൈവാത്മാവിന് വേണ്ടി തന്നെ പാതയൊരുക്കുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് യോഹന്നാൻ സ്നാപകൻ്റെ ആത്മാവ് അത്രയ്ക്ക് ശക്തിയുള്ളതായിരുന്നു. ഇത് യോഹന്നാൻ സ്നാപകനിൽ മാത്രം നിൽക്കുന്ന കാര്യമല്ല, കർത്താവിൻ്റെ വരവിന് വേണ്ടിയാണ് പാതയൊരുക്കിയത്. കർത്താവിൻ്റെ ആദ്യ വരവിന് വേണ്ടിയാണ് യോഹന്നാൻ സ്നാപകൻ പാതയൊരുക്കിയത്. കർത്താവ് പോകുമ്പോൾ 33 വയസ്സ് കാലത്തെ തൻ്റെ ജീവിതചര്യകളും രക്ഷാപദ്ധതിയും പൂർത്തിയാക്കിയതിന് ശേഷം പോകുമ്പോൾ തൻ്റെ സഭയ്ക്കൊരു വാഗ്ദാനം നൽകിയിട്ടുണ്ടായിരുന്നു. ആ വാഗ്ദാനം മറ്റൊന്നുമല്ല, ഞാൻ വീണ്ടും വരും. അതാണ് വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ എന്നും നോക്കിപ്പാർക്കുന്നു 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 എന്ന് പറയുന്നത്. ഈ വീണ്ടും വരുന്ന കർത്താവിന് ഇതുവരെ ശരിയായ ഒരു പാത ഇവിടെ വരെ ക്രമീകരിക്കപ്പെട്ടിട്ടില്ലായിരുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വീണ്ടും താമസമാകുന്നത്. ആദ്യ വരവിന്, ജഡത്തിലുള്ള ആദ്യ വരവിന് ഏലിയാവിൻ്റെ ശക്തിയുള്ള ആത്മാവുള്ള ഒരാൾ വേണ്ടി വന്നിരുന്നു എങ്കിൽ അതിനേക്കാളിൽ വീര്യത്തോടും പ്രാഭവത്തോടും കൂടെ വരുന്ന രണ്ടാമത്തെ കർത്താവിൻ്റെ വരവിനെ എതിരേൽപ്പാൻ എന്തുമാത്രം ശക്തിയുള്ള ആത്മാവ് നമുക്ക് വേണം എന്നുള്ള കാര്യം കൂടെ ഇന്ന് നമ്മൾ ഓർക്കണം. നമ്മളും യോഹന്നാൻ സ്നാപകൻ്റെ പ്രതിനിധികളാണ് എന്ന് പറഞ്ഞാൽ, യോഹന്നാൻ സ്നാപകൻ കർത്താവിന് ആദ്യത്തെ പാത ഒരുക്കിയെങ്കിൽ രണ്ടാമത്തെ വരവിനുള്ള പാത ഒരുക്കമാക്കുവാൻ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നവനാണ് സഭയിലെ ഓരോ വിശ്വാസികളും മക്കളും എല്ലാവരും. നമ്മളത് ഒരുക്കണമെന്നുണ്ടെങ്കിൽ വെറുതെ പറ്റുകയില്ല, അനേക നാളത്തെ കണ്ണുനീര് വേണ്ടി വരുമായിരിക്കും, പ്രാർത്ഥന വേണ്ടി വരുമായിരിക്കും, സമർപ്പണം വേണ്ടി വരുമായിരിക്കും. അതുകൊണ്ട് പരുമല ദേവാലയത്തിൽ വന്ന് കബറിടത്തിൽ വന്ന് നമുക്കൊരുപാട് വിഷമങ്ങളുള്ളത് ചിലപ്പോൾ പറഞ്ഞ് അത് മാറ്റിക്കിട്ടുവാൻ പ്രാർത്ഥിക്കുമ്പോൾ മാറിക്കിട്ടുമായിരിക്കാം. പക്ഷേ ദൈവപദ്ധതിയിൽ നിന്ന് മാറിപ്പോകാനിടയാകരുത്. ചിലപ്പോൾ ദൈവം ചില പദ്ധതികൾ ഇട്ടുകൊണ്ട് തന്നെയായിരിക്കും നമുക്ക് ആ കണ്ണുനീരോ അല്ലെ പ്രയാസങ്ങളോ തന്നിട്ടുള്ളത്. ആ പ്രയാസത്തിൽ കൂടി ഉതിർന്നു വരുന്ന അല്ലെങ്കിൽ പുറപ്പെട്ടു വരുന്ന ജനറേറ്റഡ് ആയിട്ട് വരുന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ട്. അത് ഏലിയാവിൻ്റെ ആത്മാവിനേക്കാൾ ശക്തിയുള്ളതോ ഏലീശായുടെ ആത്മാവിനേക്കാൾ ശക്തിയുള്ളതോ അല്ലെങ്കിൽ ഏലീശായുടെ ആത്മാവോടുകൂടിയുള്ള ഒരു സഭയാണ് ഇന്ന് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് ആയിട്ട് അവൻ്റെ പാതയൊരുക്കുവാനായിട്ട് ആവശ്യം. അത് എവിടെയോ എങ്ങനെയോ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അതിനെ തിരുത്തുവാനോ അതിനെപ്പറ്റി ധ്യാനാത്മകരമായി ചിന്തിക്കുവാനോ ഉള്ള അവസരമായിരിക്കട്ടെ യോഹന്നാൻ സ്നാപകൻ്റെ ജനനം എന്ന് പറയുന്നത്. അവൻ പരിശുദ്ധാത്മ നിശ്വസിതനായി എന്നാണ്, പരിശുദ്ധാത്മാവിനെ ശ്വസിച്ചു. കാരണം മറിയാം വന്ന് യേശു എലിസബത്തിനെ കണ്ടപ്പോൾ മറിയാമിൻ്റെ ഉള്ളിലിരുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. യേശു ക്രിസ്തു എന്ന് പറയുന്നതിനേക്കാൾ ഇവര് പരിശുദ്ധാത്മാവ് തന്നെയാണ് മറിയാമിൻ്റെ ഉള്ളിലിരുന്നത്. കാരണം അതുകൊണ്ടാണ് നമ്മൾ പാട്ട് പാടുമ്പോൾ പാടുന്നത്, മോശ ചമച്ചോര പേടകദൃഷ്ടാന്തം മറിയാമേ ശ്ലോമോ ജീവജലത്തിൻ മുൻകുറിയാം റൂഹാ തൻ ശോശപ്പാ ശ്ലോം എന്നാണ് മറിയാമിനെ വിളിക്കുന്നത്. പരിശുദ്ധ മാതാവേ, നീ റൂഹായുടെ ശോശപ്പയാവുന്നു എന്ന് പറഞ്ഞാൽ വെറുതെ എഴുതി വെച്ചിരിക്കുന്നതല്ല. ശോശപ്പ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മൂടി വയ്ക്കുന്ന തുണിയാണ് ശോശപ്പ എന്ന് പറയുന്നത്. തിരിശീല രക്തങ്ങൾ മൂടി വയ്ക്കുന്ന ഈ വെള്ളത്തുണിയെ ശോശപ്പ എന്നാണ് വിളിക്കുന്നത്. റൂഹായുടെ ശോശപ്പ എന്ന് പറഞ്ഞാൽ റൂഹായെ മൂടി വെച്ചവൾ എന്നാണ് അർത്ഥം. റൂഹയെ മൂടി വെച്ചവളെന്ന് വെറുതെ പറഞ്ഞിരിക്കുന്നതൊന്നുമല്ല, ആലങ്കാരികമായ ഭാഷയിൽ പറഞ്ഞതല്ല. വേദപുസ്തക അടിസ്ഥാനത്തിൽ പിതാക്കന്മാർ ക്രമീകരിച്ചു വെച്ചിരിക്കുന്ന ഒരു ഭാഷാ പ്രയോഗമാണ്. കന്യാമറിയാമിനോട് ദൂതൻ വന്ന് പറയുന്നു, കൃപ ലഭിച്ചോളെ, നിനക്ക് വന്ദനം. ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിന്നിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാകുന്നു എന്നാണ് പറഞ്ഞത്. പിതാവിനാലെന്നോ പുത്രനാലെന്നോ അല്ല. അതുപോലെ യോസഫിനുള്ള വെളിപാടിലും ദൂതൻ യോസഫിനോട് പറയുന്നത്, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാകുന്നുവെന്നാണ്. പിതാവിനാലെന്നോ പുത്രനാലെന്നോ ഒന്നുമല്ല. അതുകൊണ്ടാണ് ആ പരിശുദ്ധാത്മാവാണ് ഉള്ളിലിരുന്നത്. അതുകൊണ്ടാണ് അതിനെ മൂടി വെച്ച വളർന്നുള്ള അർത്ഥത്തിലാണ് റൂഹായുടെ ശോശപ്പ എന്ന് പരിശുദ്ധ മാതാവിനെ വിളിക്കുന്നത്. ഈ റൂഹായുടെ ശോശപ്പായം കൊണ്ടാണ് അല്ലെങ്കിൽ ഈ റൂഹായം കൊണ്ടാണ് എലിസബത്തിൻ്റെ അടുക്കിലേക്ക് പോയപ്പോൾ സോഴ്സ് ഓഫ് ഓൾ എനർജി അല്ലേ, ഇവിടുന്ന് ശക്തി അങ്ങോട്ട് പുറപ്പെട്ടു. എനർജിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, സ്റ്റാറ്റിക് ആയിട്ടിരിക്കത്തില്ല. അതിനെ സ്വീകരിക്കുവാൻ ആരെങ്കിലും തയ്യാറായാൽ അത് അപ്പോഴേ അത് അങ്ങോട്ടടിക്കും, അത് സ്വീകരിക്കപ്പെടുകയും ചെയ്യും.
ഇപ്പോൾ ലൈറ്റ് അതുപോലെയാണ്, ലൈറ്റിനെ മൂടി വെച്ച് കഴിഞ്ഞാലേ അത് ഇരുട്ടാകത്തുള്ളൂ, കറുത്ത തുണിയുണ്ട്, അല്ലെങ്കിൽ അത് സ്പ്രെഡ് ചെയ്തിരിക്കും, ഒരു സംശയം വേണ്ട. എന്ന് പറയുന്ന പോലെ പരിശുദ്ധാത്മാ ഉള്ളിലിരുന്ന ആള് സ്വീകരിക്കുവാൻ താല്പര്യമുള്ള ആളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഇത് അങ്ങോട്ടടിച്ചു. അങ്ങനെ അവിടുന്നാണ് യോഹന്നാസ്നാപകൻ ഏലിയാവിന്റെ ശക്തി ലഭിച്ചത്. അങ്ങനെ മാതാവിൻ്റെ അടുക്കൽ പോകുമ്പോൾ മാതാവിൻ്റെ അടുക്കൽ ചെന്നും പരുമൽ തിരുമേനിയുടെ കവറിൻ്റെ അടുക്കൽ ചെന്നും എനിക്ക് അത് മാറ്റിത്തരാനും മുട്ടിൻ്റെ വേദന മാറ്റിത്തരാനും കല്യാണം നടത്തിത്തരാനും വീട് പണിയിക്കാനുമുള്ള പ്രാർത്ഥനകളൊക്കെ അപ്പുറമായിട്ട് പരുമൽ തിരുമേനിയുടെ ഉള്ളിലും മാതാവിൻ്റെ ഉള്ളിലും വസിച്ചിരുന്ന ആ വലിയ പരിശുദ്ധാത്മാവിൻ്റെ ഏലീശായുടെ ആത്മാവിൻ്റെ ശക്തിയുള്ള ആത്മാവ് എന്നിലേക്കും അടിച്ച് അല്ലെ നമ്മളിലേക്കും അടിച്ച് പരിശുദ്ധാത്മ നിശ്വസിതരായി സഭ മാറുവാൻ ഇന്നത്തെ യോഹന്നാസ്നാപകന്റെ ജനനം കൊണ്ട് നമുക്ക് എല്ലാവർക്കും സംഗതിയാകണം. അതിനുവേണ്ടി ആരാധന ഉതകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ദൈവം അതിന് കരുണ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു.